ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു വീട്ടുവൈദ്യം. ഇന്ന് വീട്ടുവൈദ്യത്തിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് താലിസ് ചൂർണം നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന വിധമാണ്. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് വീട്ടിലുണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ കേടുകൂടാതെ ഇരുന്നോളും, എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. പിന്നെ ഈ പെട്ടെന്ന് നമുക്ക് ചുമ, ജലദോഷം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചാൽ നമ്മുടെ ചുമയും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടുന്നതാണ്. തൊണ്ടവേദന, തൊണ്ടയിലുണ്ടാകുന്ന കിച്ച് കിച്ച്, അതിനൊക്കെ ഒരു ഉത്തമ പരിഹാരമാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്ന താലിസ് ചൂർണം. നമുക്ക് ഓൾറെഡി ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, എങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ്: ഇത് കറുത്ത കുരുമുളകാണ്, അതൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കൽക്കണ്ടം 3 കട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്, ഏകദേശം ഒരു 20-25 ഗ്രാം വരും. പിന്നെ ഈ ഇഞ്ചി, ഇത് ഇഞ്ചിയാണ്, ഇവിടെ ഉണക്കിയത് തന്നെയാണ്. നമുക്ക് ചുക്ക് കിട്ടുകയാണെങ്കിൽ ചുക്ക് നമുക്ക് അടിക്കാവുന്നതാണ്. ചുക്ക് ഇഞ്ചി ഉണക്കിയത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഞാൻ ഇവിടെ വീട്ടിൽ ഉണക്കിയതാണ്, ചെറിയ കഷ്ണങ്ങളാക്കി ഉണക്കിയെടുത്തതാണ്. 1/4 കിലോ ഇഞ്ചിയാണ്, അത് ഉണങ്ങി വന്നതിനപ്പോൾ അത്രയായി. നമുക്ക് കൽക്കണ്ട ഒരു പേപ്പറിൽ വെച്ചിട്ട് നമുക്ക് അമ്മിപ്പുള്ളയും കൊണ്ട് നമുക്ക് ഒന്ന് ഇടിച്ച് ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് കഴിഞ്ഞാൽ അത് ജാറിൻ്റെ ഇത് ഒടിഞ്ഞു പോകും. കൽക്കണ്ട നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കണം. അതുകഴിഞ്ഞ് ഞാൻ അതിലേക്ക് മിക്സിയിലേക്ക് എല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കുകയാണ്. നമ്മൾ കുറച്ച് നേരം അടിച്ചെടുക്കണം, നല്ലോണം പൊടിയാവണ വരെ അടിച്ചെടുക്കണം. ചിലപ്പോൾ കുറച്ച് കുറേ നേരമായിട്ട് അടിക്കുമ്പോൾ ചിലപ്പോൾ മിക്സി ചൂടാവാൻ ചാൻസ് ഉണ്ട്. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടി അടിക്കാവുന്നതാണ്. ഇതേപോലെ പൊടിയായിട്ട് എടുക്കണം, പൊടിയായിട്ട് കിട്ടും. എന്നാലും ഇഞ്ചിയുടെ ചെറിയ ചെറിയ നാരുകളുണ്ടാവും, അത് നമുക്ക് അരിച്ച് കളയാവുന്നതാണ്. ഒരു അരിപ്പയിലെടുത്തിട്ട് നമുക്ക് അരിച്ച് എടുക്കാവുന്നതാണ്. ഈ പൊടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ചുമ, നല്ല കഫമുള്ള ചുമയൊക്കെ ഉണ്ടെങ്കിൽ അത് കഫം നമ്മൾ തുപ്പി പോകുന്നതാണ്, നമ്മൾ കക്കി പോകും കഫം. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നെഞ്ചിൽ കെട്ടിക്കിടക്കണ കഫമൊക്കെ നല്ലോണം പുറത്തേക്ക് പോകുന്നതാണ്. ഇത് ആയുർവേദ കടകളിലൊക്കെ കിട്ടുന്നതാണ്, താലിസ് ചൂർണം എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന തന്നെയാണ്. വീട്ടിൽ ചുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ ഇങ്ങനെ താലിസ് ചൂർണം ഉണ്ടാക്കുന്നത്, ഇത് അരിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഒരു വായു കൊടുക്കാത്ത ടിന്നിലിട്ട് നമുക്ക് മൂടി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് താലിസ് ചൂർണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും തേനും ചേർത്തിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാവുന്നതാണ്. ഏത് വലിയ ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളതൊക്കെ മാറിക്കിട്ടും. ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊന്നും കൊടുക്കണ്ട, ഒരു ഏകദേശം 2 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. മധുരവും എരിവും ആ ഒരു ഇഞ്ചിയുടെ എഫക്റ്റും കൂടിയും ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അടഞ്ഞിരിക്കുന്ന മൂക്കൊക്കെ തുറക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീട്ടുവൈദ്യത്തിലെ റെസിപ്പി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.